അസ്സലാമലൈക്കും. എല്ലാ കൂട്ടുകാർ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രാവിലത്തെ എൻ്റെ ചെറിയൊരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അന്നേരം ഇഡ്ഡലി ഇങ്ങനെ ഒഴിക്കുന്നതും പിടിക്കുന്നതൊന്നും ഞാൻ കാണിച്ചു തന്നില്ല. മാവ് അരയ്ക്കുന്നതും അത് ഒന്നും ഞാൻ മാവല്ല അരി അരയ്ക്കുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ ഇഡ്ഡലി ഒഴിച്ചു. ഇഡ്ഡലി ഇങ്ങനെ ആവി വന്നു, വെന്തുകൊണ്ടിരിക്കുന്നു. 3 തട്ടുണ്ട് എനിക്ക് ഇടിയപ്പത്തിൻ്റെ. അന്നേരം നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പമാണ്. നല്ല രീതിയിൽ നിൽക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അങ്ങനെ എൻ്റെ ചെറിയൊരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരട്ടെ. പിന്നെ ഞാൻ എന്നിട്ട് ഇഡ്ഡലിക്ക് ഒരു കറി വേണമല്ലോ, എന്തെങ്കിലും ഒരു കറി വേണ്ടേ. അതിനായിട്ട് ഞാനൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി അരച്ച് അതിന് ഞാൻ കടച്ചട്ടി വെച്ച് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടുക് പൊട്ടിയിട്ട് നമുക്ക് ഈ ചമ്മന്തിയുടെ അരപ്പിനാണ് കടുകെല്ലാം പൊട്ടിക്കുന്നത്. ചെറിയൊരു വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. എനിക്ക് ഒരുപാടൊന്നും കാണിക്കാനില്ല. ഞാൻ ചെറുതായിട്ടാണ് ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരുപാട് ലെങ്തായിട്ടൊന്നും ചെയ്തിട്ടില്ല. അന്നേരം വേണ്ട, നമുക്ക് ഇഡ്ഡലിക്കൊരു കറിയായി കണ്ട. ഇതൊന്നും ഇനി ചൂടാകട്ടെ. പിന്നെ ഇനി ഇതിനകത്തോട്ടൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടു. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഞാൻ കണ്ടോ. അങ്ങനെ ആ കറി ചമ്മന്തിയും ഓക്കെ ആയി കണ്ടോ. നല്ലപോലെ ചൂടായിട്ടുണ്ട് ചമ്മന്തി. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല ഇതിനകത്ത് ചേർക്കാൻ. ഇല്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി വറ്റൽ മുളകും പിന്നെ വേറെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചേർക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇതിനകത്ത് കറിവേപ്പില ഇല്ലായിരുന്നു. ഞാനിതിനകത്ത് വെറും കടുക് മാത്രം പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ആ ചമ്മന്തിയും റെഡിയായി. ഇനി നമുക്ക് കഴിക്കാൻ എടുക്കണ്ടായോ. അങ്ങനെ ഞാൻ ഇഡ്ഡലി കഴിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. കാണുമ്പോഴേ അറിയാം കേട്ടോ. ഇങ്ങനെ തൊടുമ്പോഴേ നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. ഞാനിനി അതിനകത്തോട്ട് ഒരു ഇച്ചിരി ചമ്മന്തിയൊക്കെ ഒഴിച്ചെടുത്ത് ചൂട് ചമ്മന്തിയും ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ കഴിക്കണം കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് ഞാൻ പിച്ചി കാണിക്കുന്നില്ല, എന്നാലും പിച്ചി കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. പിച്ചുമ്പോഴേ എന്താണെന്നാണ്ടില്ലേ. ചമ്മന്തി ആകുമ്പോൾ ഇച്ചിരി തോനെയൊക്കെ ഒഴിച്ച് വേണം കഴിക്കാൻ. നല്ല തിളച്ചിരിക്കുവാണ്. എൻ്റെ കൈ പൊള്ളുന്നുണ്ട്, മനസ്സിലായില്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ ചെറിയൊരു വിശേഷമാണ്, രാവിലത്തെ ചെറിയൊരു വിശേഷമാണ്. ഞാൻ അന്നേരം കഴിക്കാനെടുത്ത് വെച്ച് കഴിക്കാനുള്ള ഒരുക്കമാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയൊരു ഇഡ്ഡലി, ഒരു ചെറിയൊരു ചമ്മന്തി. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.